അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലരിലും കണ്ടുവരുന്ന കഫക്കെട്ട്, ജലദോഷം, കുത്തി കൊര, ഈ ഒരു ദോഷത്തിന് നല്ലൊരു ഫോർമുല പറയാം. ഒരു ചെറുനാരങ്ങ അത് ചെറുതാക്കി അരിഞ്ഞ് നുറുക്കുക. നാരങ്ങയുടെ തൊലി മാത്രമായാലും മതി, നീര് വേണമെന്നില്ല. നീരുണ്ടായാൽ കുഴപ്പവുമല്ല. അതുപോലെ ഒരു 2 വിരൽ വീതിയിൽ, അത്ര തന്നെ ഒരു 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. അതും ചെറുതാക്കി അരിഞ്ഞു നുറുക്കുക. ഒരു നല്ല വലുപ്പത്തിലുള്ള ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്ത് അതിലുള്ള അല്ലികൾ തൊലി കളഞ്ഞ് അരിഞ്ഞു നുറുക്കിയത് അതും എടുക്കുക. ഈ 3 സാധനവും ചേർത്ത് തിളപ്പിച്ച് നല്ലപോലെ വേവിച്ച ശേഷം ആ വെള്ളം രാവിലെയും വൈകുന്നേരവും, രാവിലെ ഒരു 8 മണിക്ക് മുമ്പ്, വൈകുന്നേരം 5 മണിക്ക് ശേഷം 7 മണിക്ക് മുമ്പായി അര ഗ്ലാസ് വീതം ഒരു 2-3 ദിവസം കുടിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ വിഷമം ഒഴിഞ്ഞു കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.